ഹലോ നമസ്കാരം, ഞാൻ ഹർഷ ഗോപാലകൃഷ്ണൻ. എല്ലാവർക്കും അമ്മൂസsycooking സ്വാഗതം. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗോതമ്പ് റവ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള പുട്ടാണ്. അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് റവയാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മൾ സാധാരണ നുറുക്ക് ഗോതമ്പിനെക്കാട്ടും കുറച്ചുകൂടി തരികളുള്ളൊരു ഗോതമ്പാണിത്. അംഗനവാടിയിൽ നിന്ന് ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് വളരെ സുലഭമായി കിട്ടുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നമുക്ക് അധികം പുട്ടിപ്പ് ഉണ്ടാക്കാൻ അധികം ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ടല്ലോ. തേങ്ങ വേണം, നമുക്ക് ഗോതമ്പ് റവ വേണം, ഉപ്പ് വേണം, വെള്ളം വേണം. ഇത്രയാണ് നമുക്ക് ഇത് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വേണ്ടത്. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടാണിത്. അപ്പം നമുക്ക് ആദ്യം ഈ ഗോതമ്പ് ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് വറുക്കാൻ നോക്കാം. ഗോതമ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് അത്യാവശ്യം കളർ മാറി വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായി ഒന്ന് വറുത്തെടുക്കണം. ഇനി ഇതിന് ശേഷം നമുക്ക് ചൂടാറിയതിന് ശേഷം ഇതിനൊന്ന് അത്യാവശ്യം ഒന്ന് ഒതുക്കി പൊടിച്ചെടുക്കാം. കുറച്ചുകൂടി തരി ഒന്ന് കുറയാൻ വേണ്ടിയിട്ടാണ്. ഇതോടെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം, പക്ഷെ നമുക്ക് ഒന്നും കൂടി പൊടിച്ചെടുക്കാം അതിന്. ഗോതമ്പ് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസും അല്ല, എന്നാൽ കുറച്ച് തരികളുണ്ട് താനും. അങ്ങനെയാണ് പൊടിച്ചിരിക്കുന്നത്. ഞാനിവിടെ 1.25 ഗ്ലാസ് ഗോതമ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിന് നമുക്കിനി പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്തൊന്ന് കുഴച്ചെടുക്കാം. പുട്ടിൻ്റെ പൊടി നനയ്ക്കുമ്പോൾ നല്ല സ്മൂത്ത് പുട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സൂത്രമുണ്ട്, ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ 1.25 ഗ്ലാസ് പൊടിയാണ് ഗോതമ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ 3/4 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് തരികളാണെന്ന് പറഞ്ഞല്ലോ ഞാൻ. അപ്പോൾ 3/4 ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം തന്നെ വേഗം ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിനൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പൊത്തി വയ്ക്കുക. എന്നിട്ടൊരു 2-3 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. പൊത്തി അങ്ങനെ വെക്കണം. ഒരു 2 മിനിറ്റ് പൊത്തി വയ്ക്കുക. 3 മിനിറ്റിന് ശേഷം ഇതൊന്ന് എടുത്ത് നോക്കുക. നോക്കിക്കേ, നല്ല തട്ടും തരൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നൈസായിട്ട് എല്ലാ തരികളും ഏകദേശം വെള്ളം കുടിച്ചിട്ടുണ്ട്. അതിൽ നല്ല സ്മൂത്ത് പുട്ട് കിട്ടും നമുക്ക്. ഇനി നമുക്ക് ഇതിനെ പുട്ടാക്കാൻ നോക്കാം കേട്ടോ. ഞാനിവിടെ ചിരട്ടപ്പുട്ടിൻ്റെ ഇതാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതിലേക്ക് നമുക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ ഇതിനായിട്ട് കുറച്ചുകൂടി തേങ്ങ കൂടുതൽ ഇട്ട് കൊടുക്കാം, കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും. വേറെ ഇതൊന്നും നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി വരില്ല. പപ്പടം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ തേങ്ങ ഇത് മാത്രം ഉണ്ടെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൊടി നോക്കൂ, ഒരു തരി പോലും ഇല്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുത്ത പ്രാവശ്യം പുട്ടുണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് നനച്ച് നോക്കുക കേട്ടോ. നമ്മളെ തരിക്കനുസരിച്ചാണ് വെള്ളമാക്കി കൊടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ നല്ല തരി ഇല്ലാത്തതുകൊണ്ടാണ് 3/4 ഗ്ലാസ് ഒഴിച്ചു കൊടുത്തത്. നല്ല അത്യാവശ്യം കുറച്ചുകൂടി തരി ഉണ്ടെന്നുണ്ടെങ്കിൽ 1 ഗ്ലാസ്സൊക്കെ ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ആ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് പൊത്തി വെക്കണം. അതിലാണ് അതിൻ്റെ ഇത് ട്രിക്ക് ഇരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കി മുകളിൽ തേങ്ങിയിട്ട് കൊടുക്കാം. നമുക്ക് ഓരോ പുട്ടായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ആദ്യത്തെ പുട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ആവിയോ നന്നായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. അങ്ങനെ ഓരോ പുട്ടും നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഹെൽത്തി, ടേസ്റ്റി ആൻഡ് സിംപ്ലി ഗോതമ്പ് റവ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് 1.25 ഗ്ലാസ്സിന് 3 പുട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.